എല്ലാ പ്രേക്ഷകർക്കും വിജയദശമി ദിനാശംസകൾ. ഇന്ന് വിദ്യാഭ്യാസം തുടങ്ങുകയാണ്. ഭാരതത്തിലുടനീളം ഇന്ന് കുട്ടികൾ പുതിയ അക്ഷരലോകത്തിലേക്ക് കടക്കുന്നു. കൂടാതെ ഇന്ന് മറ്റൊരു കാരണത്താൽ സുപ്രധാനമായ ദിവസമാണ്. ഒക്ടോബർ 24 1945 യു എൻ ആരംഭിച്ചത്. യു എൻ ചാർട്ടർ 1945 ഒക്ടോബർ 24 തീയതിയായിരുന്നു. അന്ന് വെറും 51 രാഷ്ട്രങ്ങളുമായി തുടങ്ങിയ യു എൻ ഇന്ന് 193 രാജ്യങ്ങൾ ആ യു എൻ ചാർട്ടറിൽ അംഗത്വം എടുത്തിട്ടുണ്ട്. 5 സ്ഥിരാംഗങ്ങളും യു എൻ ചാർട്ടറിലുണ്ട്. ചൈന, റഷ്യ, യു കെ, യു എസ് എ, ഫ്രാൻസ് എന്നീ സ്ഥിരാംഗങ്ങളാണ് ഉള്ളത്. യു എൻ തുടങ്ങുമ്പോൾ ചാർട്ടർ മെമ്പറായിരുന്ന ഇന്ത്യയോട് സ്ഥിരാംഗത്വത്തിന് വേണ്ടി പറഞ്ഞെങ്കിലും നമ്മളെന്ന് നിഷേധിക്കുകയാണ് ഉണ്ടായത്. അതിനു പകരമാണ് ഒരു പക്ഷേ ചൈന യു എൻ്റെ സ്ഥിരാംഗത്വത്തിലേക്ക് കടന്നു വന്നത്. ഇന്നിപ്പോൾ 193 അംഗങ്ങളോടുകൂടി ലോകമാസകലം നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ് യു എൻ. സമാധാനം, സുരക്ഷിതത്വം, മനുഷ്യാവകാശം കൂടാതെ കാലാവസ്ഥാ വ്യതിയാനം എന്നിവയിൽ യു എൻ ശ്രദ്ധ നൽകിപ്പോരുന്നു. ലോകത്താകമാനമുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും മറ്റും മിക്കവാറും യു എനിൽ എത്താറാണ് പതിവ്. അവിടെയാണ് മിക്ക ചർച്ചകളും നടക്കുന്നത്. ഭാരതം യു എൻ്റെ വേദികളെ ഫലപ്രദമായി ഉപയോഗിച്ചു പോരുന്നു. നമ്മൾക്കെതിരെയുള്ള ഓരോ വാക്കുകളും മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ ഉന്നയിക്കുമ്പോൾ അതിന് കൃത്യമായ മറുപടി പറയുവാനുള്ള വേദിയായിട്ട് നമുക്ക് യു എൻ ഉപയോഗിക്കാറുണ്ട്. ലോകം മുഴുവൻ കേൾക്കുന്ന ഒരു സംഘടനയാണ് യു എൻ എന്ന് പറയുന്ന സംഘടന. 1977 നമ്മുടെ അന്നത്തെ വിദേശകാര്യമന്ത്രിയായ അടൽ ബിഹാരി വാജ്പേയി യു എനിൽ ആദ്യമായി സംസാരിക്കുന്നത്. ഈ അടുത്തു വരുന്ന ഇസ്രായേൽ വിഷയത്തിലും യു എൻ്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും അവരുടെ കാര്യമാത്ര പ്രസക്തമായ ഇടപെടലുകൾ നടന്നോ എന്നുള്ളത് സംശയമാണ്. യു എൻ ഇനിയും വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ, യുദ്ധങ്ങൾ മുതലായ കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി യു എൻ്റെ കൃത്യമായ ഇടപെടലുകൾ ആവശ്യമാണ് എന്ന് നമ്മളെ ഈ അടുത്തുള്ള സംഭവങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ആ തർക്കങ്ങൾ പരിഹരിക്കുവാൻ, യു എൻ്റെ ആ സഭയിലിരുന്ന് ചർച്ച ചെയ്യുവാൻ, പ്രശ്നങ്ങൾ മുൻകൂട്ടി കണ്ട് പഠിക്കുവാനും യു എൻ തയ്യാറാകണം. പ്രശ്നങ്ങൾ തുടങ്ങിയ ശേഷം മാത്രമല്ല, പ്രശ്നങ്ങൾ തുടങ്ങുന്നതിനു മുമ്പായി തന്നെ രണ്ട് വിഭാഗത്തെയും അവരുടെ കൃത്യമായ വിഷയങ്ങൾ പഠിച്ച് വിലയിരുത്തിക്കൊണ്ട് അവരെ സമാധാനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരുവാൻ യു എൻ സന്നദ്ധത പ്രകടിപ്പിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങൾ, സ്ഥിരാംഗങ്ങളായ രാഷ്ട്രങ്ങൾ സന്നദ്ധത പ്രകടിപ്പിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ യു എൻ എന്ന ആ സംഘടനയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവും. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ നമുക്ക് പറയുവാനുള്ള, ഏത് രാജ്യത്തിനും പറയുവാനുള്ള ഒരു വേദിയായി യു എൻ മാറുകയാണ്. അങ്ങനെയുള്ള വേദി ഇല്ലാതിരിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ആ വേദി ഉണ്ടായിരിക്കുക. മാത്രമല്ല ആ വേദിയിൽ ഫലപ്രദമായ കാര്യങ്ങൾ സംസാരിക്കുക. ലോകത്താകമാനമുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ട് അത് നിയന്ത്രിക്കുന്നത് എങ്ങനെയെന്ന് ഓരോ രാജ്യങ്ങളോടും ആ നിർദ്ദേശവും അല്ലെങ്കിൽ വിശകലനവും നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ട ഒരു ഉത്തരവാദിത്വം കൂടി യു എൻ പ്രകടിപ്പിച്ചിരിക്കുന്നു. 1945 മുതൽ ഇന്ന് വരെയുള്ള കാലയളവിൽ ഒട്ടനവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും ലോകാസകലമുള്ള രാജ്യങ്ങൾക്ക് സമാധാനവും യുദ്ധരഹിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുവാനും യു എൻ്റെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് യു എൻ ചാർട്ടർ ദിനമായ ഇന്ന് 24 ഒക്ടോബർ 2023 നമ്മൾ നന്ദിയോടെ സ്മരിക്കേണ്ടതാണ്. ജയ് ഹിന്ദ്.